Hello friends, this is Chaitanya Purushottaman. Welcome back to my YouTube channel. Appo nammal inne ivide discuss cheyan povunnathu 6th class le social science le first chapter aanu. Appo adinte korchu bhagangalaanu ippo ivide charcha cheyan povunnathu. Ee channel subscribe cheyidittillengil ee video nu thaale oru subscribe button unde. Click cheyyuka. Thottaduthane oru bell icon kudi unde. അതുംകൂടി എനേബിൾ ചെയ്തിടുക എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് എത്തുകയുള്ളൂ അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ എല്ലാ ദിവസവും 9 മണിക്ക് രാത്രി 9 മണിക്ക് എൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതാണ് അപ്പോൾ കൂടുതലൊന്നും നമുക്ക് പറയണ്ട നേരെ വീഡിയോയിലേക്ക് പോകാം अब नाम चर्चा पे मध्यकाल इंत्य अधिकार केंद्र पाठ आस पाठ नाम इवे चर्चा पद आद्य और यमुना नदी और इन तरह लेखन कूटे या यमुना नदी എന്നെക്കുറിച്ച് കേട്ടിട്ടുണ്ടാകുമല്ലോ ഇന്ത്യയിലെ ഏറ്റവും വലിയ നദിയായ ഗംഗയുടെ പോഷക നദികളിൽ ഒന്നാണ് ഞാൻ ഉത്തരാഖണ്ഡിലെ യമുനോത്രിയിൽ നിന്നാണ് എൻ്റെ ഉത്ഭവം ഞാൻ ഒഴുകുന്ന വഴിയിലെ പ്രധാന നഗരങ്ങളിൽ ഒന്നാണ് ഡൽഹി ഖുത്തബ് മിനാർ ജുമാ മസ്ജിദ് ചെങ്കോട്ട ഇന്ത്യാ ഗേറ്റ് ഇങ്ങനെ ഒട്ടനവധി ചരിത്ര സ്മാരകങ്ങൾ ഇവിടെ തലയുയർത്തി നിൽക്കുന്നു നിരവധി രാജവംശങ്ങളുടെ വളർച്ചയ്ക്കും തകർച്ചയ്ക്കും സാക്ഷിയായ നഗരമാണ് ഡൽഹി അപ്പോൾ നമുക്ക് ഈ ഒരു ചെറിയ ലേഖനത്തിലൂടെ ഒരു ഡൽഹിയുടെ ചെറിയൊരു കാര്യം നമുക്ക് ഡൽഹിയെക്കുറിച്ച് നമുക്ക് മനസ്സിലായി അപ്പോൾ ബാക്കി കൂടി നമുക്ക് നോക്കാം ഡൽഹിയെ കുറിച്ച് യമുന നദി പറഞ്ഞു കേട്ടല്ലോ നമുക്ക് ഡൽഹിയുടെ മധ്യകാല ചരിത്രത്തിലേക്ക് ഒരു യാത്രയായാലോ സിഇ 8ാം നൂറ്റാണ്ട് മുതൽ 18ാം നൂറ്റാണ്ട് വരെയുള്ള കാലം ഇന്ത്യ ചരിത്രത്തിൽ പൊതുവേ മധ്യകാല ഘട്ടം എന്നറിയപ്പെടുന്നു അപ്പോൾ ഒന്നാമത്തെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ സിഇ 8ാം നൂറ്റാണ്ട് മുതൽ 18ാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തെ പൊതുവേ ഇന്ത്യ ചരിത്രത്തിൽ പറയുന്നത് മധ്യകാലഘട്ടം എന്ന രീതിയിലാണ് പറയുന്നത് അപ്പോൾ ആ കാലഘട്ടത്തിൽ സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങളെ കുറിച്ചാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത് അപ്പോൾ ഡൽഹിക്ക് ഒരുപാട് പ്രത്യേകതകളുള്ള ഭൂമി ശാസ്ത്രപരമായിട്ടും മറ്റും ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു സ്ഥലമായിരുന്നു ഡൽഹി അപ്പോൾ അത് എന്തൊക്കെയാണെന്നാണ് അടുത്ത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് താഴെ തന്നിരിക്കുന്ന ഭൂപടം 1.1 നിരീക്ഷിക്കൂ എന്തെല്ലാം വിവരങ്ങൾ കണ്ടെത്താം സിന്ധു ഗംഗാ സമതലത്തിലാണ് ഡൽഹി സ്ഥിതി ചെയ്യുന്നത് എന്ന് കണ്ടല്ലോ ഈ പ്രദേശത്തെ ഫലഭൂയിഷ്ഠത കാർഷിക പുരോഗതിക്ക് സഹായകമായി ഭൂപടത്തിൽ ആരവല്ലി പർവ്വത നിരകൾ അടയാളപ്പെടുത്തിയിരിക്കുന്നു ശ്രദ്ധിക്കും ഈ പർവ്വത നിരകൾ ശത്രുക്കളുടെ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ ഡൽഹിയെ സഹായിച്ചു ആരവല്ലി പർവ്വത നിരകളിലെ പാറക്കൂട്ടങ്ങളിൽ നിന്ന് കോട്ടകളുടെയും കെട്ടിടങ്ങളുടെയും നിർമ്മാണത്തിനാവശ്യമായ കല്ലുകൾ ശേഖരിക്കാൻ കഴിഞ്ഞു യമുനാ നദി ജലഗതാഗതത്തെ സഹായിച്ചതിനൊപ്പം ഡൽഹിക്ക് ആവശ്യമായ ജലം ഉറപ്പുവരുത്തി ഈ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളാണ് ഭരണാധികാരികളെ ഡൽഹിയിലേക്ക് ആകർഷിച്ചത് അപ്പോൾ നമ്മൾ പറയാൻ പോകുന്ന കാര്യം വെച്ചാൽ ഡൽഹിയുടെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളെ കുറിച്ചിട്ടാണ് ഇപ്പോൾ ഈ ഭൂപടം നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് കാണാം അത് ആരവല്ലി പർവ്വത നിരകൾ യമുന നദി ഡൽഹി അതുപോലെ സിന്ധു ഗംഗാ സമതലം അപ്പോൾ ഡൽഹിയെ സംബന്ധിച്ച് ഒന്നാമത്തെ ഒരു ഭൂമിശാസ്ത്രപരമായ
പ്രത്യേകത എന്ന് പറയുന്നത് ഒന്നാമത്തെ കാര്യം ഡൽഹി സ്ഥിതി ചെയ്യുന്നത് തന്നെ സിന്ധു ഗംഗാ സമുദ്രത്തിലാണ്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരവല്ലി പർവ്വതനിരകൾ, ഇതാണ് ആരവല്ലി. ഭൂപടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും, ഇതാണ് ആരവല്ലി പർവ്വതനിരകൾ. അപ്പോൾ ഈ ആരവല്ലി പർവ്വതനിരകൾ എങ്ങനെയൊക്കെ സഹായകമായി, അതായത് ശത്രുക്കളിൽ നിന്നും ഡൽഹിയെ സംരക്ഷിച്ചു നിർത്തുന്നത്, ഒരു പരിധി വരെ സംരക്ഷിച്ച് നിർത്താൻ ഈ ആരവല്ലി പർവ്വതനിരകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ആരവല്ലി പർവ്വതനിരകളുടെ ഇടയിൽ നിന്ന്, അതായത് കല്ലുകളും മറ്റു കാര്യങ്ങളും കോട്ടകൾ നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ഈ ആരവല്ലി പർവ്വതനിരകളുടെ പാറക്കൂട്ടങ്ങൾ, അവയിൽ നിന്ന് കിട്ടുന്ന കല്ലുകളും പാറക്കൂട്ടങ്ങളുമാണ് കോട്ടകളും കെട്ടിടങ്ങളും കെട്ടിപ്പടുക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നത്. മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ യമുന നദി, ഇതാണ് യമുന നദി എന്ന് പറയുന്നത്. യമുന നദിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കാർഷിക രംഗത്ത് എന്ത് ചെയ്തു, ഒരുപാട് വെള്ളത്തിന് വേണ്ടിയിട്ട് കാർഷിക പുരോഗതിക്ക് യമുന നദി ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. മാത്രമല്ല എല്ലാ സമയങ്ങളിലും ഡൽഹിക്ക് ആവശ്യമായ ഒരു ജലം ഉറപ്പുവരുത്താൻ യമുന നദി കൊണ്ട് സഹായിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് എന്ത് ഭരണാധികാരികളെ ഡൽഹിയിലേക്ക് ആകർഷിക്കാനുള്ള പ്രധാന കാരണങ്ങൾ.